കന്യാസ്ത്രീകൾ നാം മാതൃകയാക്കേണ്ടവർ. ഭാരതം അവരിൽ നിന്നും പഠിക്കണം. സുപ്രീംകോടതി മുൻ ജസ്റ്റിസ് മാർക്കണ്ഡേയ കടിച്ചു. ന്യൂഡൽഹി. കന്യാസ്ത്രീകൾ നാം മാതൃകയാക്കേണ്ടവരാണെന്നും ഭാരതം അവരിൽ നിന്നും പഠിക്കണമെന്നും സുപ്രീംകോടതി മുൻ ജസ്റ്റിസ് മാർക്കണ്ഡേയ കടിച്ചു. ട്രെയിൻ യാത്രയ്ക്കിടയിൽ ഉത്തർപ്രദേശിൽ വെച്ച് കത്തോലിക്ക കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രമുഖ മാഗസിനായ ദി വീക്കിൻ്റെ ഓൺലൈൻ എഡിഷനിലെ ഒപ്പീനിയൻ കോളത്തിൽ എഴുതിയ ലേഖനത്തിലാണ് സുപ്രീംകോടതി ജസ്റ്റിസ് ഇക്കാര്യം കുറിക്കുന്നത്. ക്രൈസ്തവ സന്യാസികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തെ അദ്ദേഹം അപലപിച്ചു. മറ്റുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന സന്തോഷവും ആനന്ദവും ഉപേക്ഷിച്ച് പ്രതിഫലേച്ഛ കൂടാതെ തങ്ങളുടെ ജീവിതകാലം മുഴുവനും സമൂഹത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ചുകൊണ്ട് ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്നവരാണ് കന്യാസ്ത്രീകളെന്നും ബജ്രംഗ് ദൾ ഗുണ്ടകളുടെയും ഉത്തർപ്രദേശ് പോലീസിൻ്റെയും ഹീനമായ ഈ പ്രവൃത്തി രാജ്യത്തിന് തന്നെ അപമാനകരമാണെന്നും കടിച്ചു കുറിച്ചു. വിദ്യാഭ്യാസ ആരോഗ്യ പരിപാലന മേഖലകളിലൂടെ സമൂഹത്തിന് മികച്ച സേവനങ്ങൾ നൽകുന്നവരാണ് കന്യാസ്ത്രീകളെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗേൾസ് സ്കൂളുകൾ നടത്തുന്നത് ക്രൈസ്തവ സന്യാസികളാണെന്നും എല്ലാവരും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് കന്യാസ്ത്രീമാർ നടത്തുന്ന സ്കൂളുകളിലാണെന്നും അവർ നടത്തുന്ന ആതുരാലയങ്ങൾ ഏറ്റവും മികച്ചതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇല്ലാത്ത മതപരിവർത്തനത്തിന്റെ പേരിൽ കന്യാസ്ത്രീമാർക്കെതിരെ ചിലർ നടത്തുന്ന അധിക്ഷേപങ്ങൾ കേൾക്കാൻ പാടില്ലാത്തതാണ്. കന്യാസ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ തനിക്ക് നേരിട്ടറിയാമെന്ന് പറഞ്ഞ കടിച്ചു. കോൺവെന്റ് സ്കൂളുകളിൽ തങ്ങളുടെ മക്കൾക്കും സ്വന്തക്കാർക്കും പ്രവേശനം തരപ്പെടുത്തുന്നതിനായി മുനിസിപ്പൽ അധികാരികൾ മുതൽ ഇൻകം ടാക്സ് പോലീസ് ഓഫീസർമാർ വരെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ നടത്തുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ക്രൈസ്തവ സന്യാസികൾ നടത്തുന്ന സ്കൂളുകളിൽ ഓരോ സീറ്റിനും പ്രവേശനത്തിന് 10 അല്ലെങ്കിൽ 20 അപേക്ഷകൾ ഉണ്ടായിരിക്കും. അതിനാൽ പ്രവേശനത്തിനായി മത്സര പരീക്ഷ നടത്തും. ഒരു ഉദ്യോഗസ്ഥന്റെ മക്കളിൽ ആരെങ്കിലും ഇതിൽ പരാജയപ്പെട്ടാൽ അയാൾ സ്കൂളിലെ കന്യാസ്ത്രീകൾക്ക് നേരെ തിരിയുമെന്ന് അദ്ദേഹം കുറിച്ചു. ഇതിനുള്ള ഉദാഹരണവും അദ്ദേഹം ലേഖനത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ മുനിസിപ്പൽ അധികൃതർ പ്രിൻസിപ്പൽ സിസ്റ്റർ എവ്ലിന് ഒരു നോട്ടീസ് അയച്ചതായി ഞാൻ ഓർക്കുന്നു. സ്കൂൾ നിലം അനധികൃതമായി കൈവശപ്പെടുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ആരോപണം തീർത്തും തെറ്റായിരുന്നു. മറ്റൊരവസരത്തിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥൻ സ്കൂൾ നടത്തുന്ന കന്യാസ്ത്രീകൾക്ക് ടാക്സ് നോട്ടീസ് അയച്ചു. അയാളുടെ മകൾക്ക് സീറ്റ് നിഷേധിച്ചതിലുള്ള പ്രതികാരമായിരുന്നു അത്. കന്യാസ്ത്രീകൾ സുരക്ഷിതരല്ലാത്തതിനാൽ അവർക്ക് പോലീസ് അധികാരികൾ അടക്കമുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നുണ്ടെന്നും കടിച്ചു കുറിച്ചു. കന്യാസ്ത്രീകൾ മാതൃകയാക്കപ്പെടേണ്ടവരാണെന്നും അവരെ അപമാനിക്കുന്നതിന് പകരം ബഹുമാനിക്കുകയും അവരിൽ നിന്ന് പഠിക്കുകയുമാണ് വേണ്ടതെന്നും പറഞ്ഞുകൊണ്ടാണ് കടിച്ചുവിന്റെ ലേഖനം അവസാനിക്കുന്നത്. 2016 മദർ തെരേസയെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തിയ വ്യക്തി കൂടിയാണ് കടിച്ചു. എന്നാൽ സമർപ്പിത ജീവിതത്തെ ആദരവോടെ സമീപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പുതിയ ലേഖനം നവമാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്.